ആൺകുട്ടി ആയിട്ട് ഇവിടെ ഞങ്ങൾ എത്ര വർഷം ഇങ്ങനെ കൊഞ്ചിച്ചുകൊണ്ട് നടന്നു അറിയാമോ? നല്ല ട്രൗസറും ബിഗും ഒക്കെ വെച്ച് ഏകദേശം എനിക്ക് തോന്നുന്നു 10 വയസ്സായിരുന്നു ആൺകുട്ടിയായിരുന്നു. പക്ഷെ അന്ന് പിന്നെ ഏറ്റവും പറയാനുള്ളത് നമ്മുടെ വിദ്യാമയായിട്ടുള്ള ഞങ്ങളുടെ കോമ്പിനേഷൻസ്. ഇവിടെ അങ്ങോട്ട് മാതാവിന്റെ ലൊക്കേഷനിൽ അങ്ങ് തകർക്കുകയാണ് പിള്ളേർ. 2 KS ചിത്രയാണ് ഇവിടെ ഉള്ളത്, 2 ചിത്രക്കുഞ്ഞുങ്ങളാണ് ഇവിടെ ഉള്ളത്. KS ചിത്രാസ് മൗന രാഗ. ഞങ്ങളിപ്പോ എവിടെയാ നിക്കുന്നതെന്ന് പറഞ്ഞു കേട്ടാ. ഏത് ലൊക്കേഷനാന്ന് പറയാലോചിക്കാണ്. എന്റെ മാതാവ് ലൊക്കേഷനില്, പിറവം ലൊക്കേഷനില്. അപ്പോ ഞാനിപ്പോ ഇതില് ജോയിൻ ചെയ്തിട്ട് കുറച്ചു നാളായി. അപ്പൊ ഞാൻ കുറച്ചു നാളായിട്ട് വിചാരിക്കുന്നു ഞങ്ങളുടെ തെസ്ബീൻസ് വ്ളോഗ്സിൽ എന്റെ മാതാവ് ലൊക്കേഷൻ ഒന്ന് കാണിക്കണം എന്ന് എനിക്ക് ഭയങ്കര. അപ്പൊ ഞാൻ കുറെ എന്താണ് നമ്മുടെ കുറെ അറിയാലോ കുഞ്ഞാറ്റയെ പോലെ കുറച്ച് കൊച്ചു കുട്ടിപ്പട്ടാളങ്ങളുണ്ട്, ഭയങ്കര രസമാണ്. അതന്നെ ജുവല്, ഏഞ്ചല്, അത് രണ്ടുപേരുണ്ടല്ലോ. അപ്പൊ അങ്ങനെ കുറെ വിശേഷങ്ങളുണ്ട് പറയാനായിട്ട്. അപ്പൊ എന്തായാലും പിന്നെ എന്റെ ക്യാരക്ടർ അറിയാം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട എന്റെ പെറ്റായിരുന്നു. പക്ഷെ ഇപ്പൊ അവള് അവളുടെ അമ്മ അടുത്തേക്കൊക്കെ പോയി, എന്നെ കുറെ കുറ്റവും പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. ആ ഡീറ്റെയിൽസ് ഒക്കെ. അപ്പൊ അങ്ങനെ എന്റെ മാതാവിന്റെ എല്ലാ വിശേഷങ്ങളും നമുക്ക് നമ്മുടെ ഇനിയിൽ കാണാം അല്ലേ. ഓക്കെ, ബൈ. ഹായ് ഫ്രണ്ട്സ്, ഹായ്. എനിക്ക് ഒരു കഥ പറയാനുണ്ട്, ഒരു കുഞ്ഞി കഥ. മാതാവിന്റെ ലൊക്കേഷനിൽ ഇപ്പൊ ഇത് വളരെ അങ്ങനെ ഒരു ചാൻസ് കിട്ടിയാണ് ഇരിക്കണുണ്ടല്ലോ. ഇപ്പൊ അവള് ഭയങ്കര സെന്നേക്കാലും വലിയ സൈസൊക്കെ ആയിട്ട് ഭയങ്കര വലിയ കുട്ടിയായിട്ട് ഇരിപ്പുണ്ട്. ഇത് ഈ സാധനത്തിന്റെ ഒരു ഏകദേശം ഇവളെക്കാട്ടിലും കുട്ടിയാണ് കേട്ടോ. അന്ന് 5 വയസ്സുള്ളവളാണ്. ആ 4.5 വയസ്സില് ഞാനൊക്കെ എടുത്തോണ്ട് കിടന്ന് പുന്നാരിപ്പിച്ച് കൊഞ്ചിച്ച് ഞങ്ങള് കുറെ പേര്, വിദ്യാമ്മ, ഞാന്, ലെന, അനിൽ മോഹൻ, അങ്ങനെ ഞങ്ങള് കുറെ ആർട്ടിസ്റ്റുകളുടെ കൺമണിയായിരുന്നു ഇവള്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും ഓമന തിങ്കൽ പക്ഷി എന്ന് പറഞ്ഞ് ഭയങ്കര ഹിറ്റ് ഒരു സീരിയൽ ഉണ്ടായിരുന്നു. അതില് ഞങ്ങളുടെ ജിത്തും മോനായിരുന്നു ഏറ്റവും കോമഡി. ഇവിടെ ജോയ്സ് സാറൊക്കെ എന്ത് ചെയ്തു, നമ്മുടെ സുധീഷ് ഭായിയും ജോയ്സ് സാറും ആൺകുട്ടിയായിട്ട് ഇവിടെ ഞങ്ങൾ എത്ര വർഷം ഇങ്ങനെ കൊഞ്ചിച്ചുകൊണ്ട് നടന്നു അറിയാമോ? നല്ല ട്രൗസറും ബിഗും ഒക്കെ വെച്ച് ഏകദേശം എനിക്ക് തോന്നുന്നു 10 വയസ്സായിരുന്നു ആൺകുട്ടിയായിരുന്നു. ആൺകുട്ടി നല്ല ഭംഗിയുള്ള ഒരു ആൺകുട്ടി അല്ല, എന്നിട്ട് നല്ല കട്ടായിരുന്നു. അങ്ങനെ കട്ട് ചെയ്തിട്ട് പിന്നെ അവള് ആൺകുട്ടി തന്നെയായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ ഞാൻ പറയണ ഓമന എത്ര വർഷമായി അല്ലേ, അത് വർഷമായിട്ടുണ്ട്. അപ്പൊ അന്ന് ഉണ്ടായിരുന്ന ഞങ്ങളുടെ മോനാണ് ഈ ഇരിക്കണ വളർന്ന് പന്തലിച്ചിരിക്കണം. അന്ന് കഷ്ടപ്പെട്ട് അഭിനയിച്ചോണ്ടിരുന്നു, ഇന്ന് അഭിനയിക്കാതെ സുഖമായിട്ട് കല്യാണമൊക്കെ കഴിഞ്ഞ് വലിയ പെൺകുട്ടി ആയിരുന്നല്ലേ. അപ്പൊ ഞാൻ സത്യമാണ് ഇവിടെ കാണുമ്പോ എപ്പോഴും, പിന്നെ ഞങ്ങൾ കുറെ വർക്കപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ഇവിടെ കാണുമ്പോൾ എനിക്ക് ഇവിടെ ആ കുഞ്ഞായിട്ടാണ് എപ്പോഴും ഓർമ്മ വരുന്നത്. അപ്പൊ അങ്ങനത്തെ നമ്മുടെ അനുക്കുട്ടിയാണ് ഇരിക്കുന്നത്. അപ്പൊ ആ കഥ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. എന്തൊരു ഹിറ്റായിരുന്നു പൊന്നെ. ഞാൻ എന്റെ അകത്ത് ഇടയ്ക്ക് ഞാൻ കൺസീവ് ആയപ്പോ ഞാൻ മാറുകയൊക്കെ ചെയ്തു. എന്നിട്ട് എനിക്ക് എനിക്ക് പകരം 5 വന്നു എന്റെ അടുത്ത മണിയാ. പക്ഷെ അന്ന് എന്തൊരു ആളുകൾ ഇങ്ങനെ കമന്റ് എഴുതുമായിരുന്നു ഞാൻ ആ ക്യാരക്ടർ ഭയങ്കര രസമുള്ള സ്വീറ്റ് ആയിട്ടുള്ള ഞാനും ടോണിയായിരുന്നു അതിന്റെ അകത്ത് ജോഡി. ഭയങ്കര സങ്കടപ്പെട്ടാ ഞാൻ മാറിയത്, എനിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു, അത്ര നല്ല ക്യാരക്ടറായിരുന്നു. ഇനിവേ അന്ന് പിന്നെ ഏറ്റവും പറയാനുള്ളത് നമ്മുടെ വിദ്യാമയായിട്ടുള്ള ഞങ്ങളുടെ കോമ്പിനേഷൻസ്. വിദ്യാമയുടെ രണ്ടാമത് ഞാൻ അതിന് മുമ്പ് വസുന്ധര എനിക്കൊരു ഇതുണ്ടായിട്ടുണ്ട്. ഫസ്റ്റ് സീൻ എനിക്ക് ഫസ്റ്റ് ഷോട്ട് എടുക്കാണ് വിദ്യാമയായിട്ട്. ഒരു ഗ്ലാസ് ടേബിളിൽ ഇങ്ങനെ കറങ്ങി കറങ്ങി കളിച്ചോണ്ടിരിക്കുമ്പോ കൈ തട്ടി ഫ്ലവർ വൈസ് വീഴണം, വിദ്യാമ അടിക്കണം, അടിക്കുമ്പോ കരയണം. അങ്ങനെ ഫ്ലവേഴ്സ് വേസ് ഒക്കെ തട്ടിയിരുന്നൊക്കെ കറക്റ്റ് ആയി. വിദ്യാമ അടിച്ചു കരയണം, കരച്ചില് വരണ്ട, ഗ്ലിസർ ഇട്ടിട്ട് കണ്ണീര് വരുന്നില്ല. അവസാനം വിദ്യാമ ശരിക്കും എന്റെ അടിച്ചു, എന്നിട്ട് ഞാൻ കരഞ്ഞു എന്റെ അമ്മയും കരഞ്ഞു. അടിച്ചതിന് ശേഷം ഓക്കെ ടേക്ക് ഒക്കെ ഓക്കെ ആയതിനു ശേഷം എനിക്ക് വന്നിട്ട് ഐസ്ക്രീം, ചോക്ലേറ്റ്, ടെഡി ബിയർ, ലിപ്സ്റ്റിക് എല്ലാ സാധനം മേടിച്ചു. വിദ്യാമയുടെ പറയാതിരിക്കാൻ വയ്യ. ഞാനും അഭിനയിച്ചോണ്ടിരിക്കുമ്പോ ഒരമ്മ എങ്ങനെയാണ് നമ്മളെ നോക്കുന്നത്, അതുപോലെ ഞാൻ ഗർഭിണിയും ഉണ്ടായപ്പോ ഭയങ്കര സന്തോഷമായിരുന്നു വിദ്യാമയ്ക്ക്. അപ്പൊ ഞങ്ങളുടെ വീടുകളിൽ 3 നില വീടാണ്. അപ്പൊ അതിപ്പോ ലിഫ്റ്റ് ഉണ്ട്. അപ്പൊ വിദ്യാമയും ഞാനും എന്നിട്ട് ലിഫ്റ്റിലാണ് പോവാ മേളത്തെ ഷൂട്ടിലേക്ക്. പക്ഷെ വിദ്യാമ പറയും വേണ്ട, സ്റ്റെപ്പ് കയറുന്ന സ്റ്റെപ്പ് കയറുന്ന സമയം വിദ്യാമയ്ക്ക് വയ്യാതിരിക്കുന്ന ടൈമായിരുന്നു. അതിന്റെയൊക്കെ തുടക്ക സമയം വിദ്യാമയ്ക്ക് നടുവിനൊക്കെ പ്രശ്നം
മനസ്സിലായി. അപ്പൊ വിദ്യാമ്മയ്ക്ക് ലിഫ്റ്റ്, എനിക്കും ലിഫ്റ്റ്. എന്നെ സ്റ്റെപ്പ് കയറും, വേണ്ട വേണ്ട നീ കയറണ്ട കയറണ്ട എന്നുള്ളത്. എന്നിട്ട് എല്ലാ ദിവസവും എനിക്ക് ഫുഡ് വിളിച്ച് പറയും വിദ്യാമ്മയുടെ സെർവന്റിന്റെ അടുത്ത്, ഇന്ന് നമുക്ക് നിനക്ക് എന്താ വേണ്ടേ? അപ്പൊ പുളിയുള്ള ചോറുകൾ എന്ന് വെച്ചാൽ ബ്രാഹ്മണല്ലേ, നല്ല നല്ല മറ്റേ തൈര് സാധം മറ്റേത് മറിച്ചത് ഇങ്ങനെ ഓരോ ദിവസവും നട്സൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഓരോ ഫുഡ് ഉണ്ടാക്കും. എന്നിട്ട് അതെനിക്ക് കൊണ്ടുതരും വിദ്യാമ്മ. എന്റെ ദൈവമേ, എനിക്ക് മറക്കാൻ വയ്യ. കാരണം വിദ്യാമ്മ എന്നൊക്കെ പറഞ്ഞ ആരാണ്? നമ്മുടെ എന്റെ അപ്പച്ചന്റെ ഒക്കെ ആരാധന പാത്രമാണ്. അപ്പച്ചനൊക്കെ ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും എന്റെ ഫാദറിനെ വസുന്ധര വിളിക്കൽ സമയം ഞാൻ പറഞ്ഞു, വിദ്യാമ്മ എന്റെ അപ്പച്ചനെ ഒന്ന് വിളിക്കുന്ന പറയും. പുള്ളി ഭയങ്കര ചമ്മലാകും. അപ്പോഴേക്കും വിദ്യാമ്മ ഞാൻ ഇവിടെ ഇരിക്കുന്നു, ആന്റണി അപ്പച്ചനൊരു ഒറ്റ. കാരണം പുള്ളിയുടെയൊക്കെ മനസ്സിലെ ദേവതയാണ് വിദ്യാമ്മ എന്നൊക്കെ പറഞ്ഞ ആ വിദ്യാമ്മ വിളിക്കുന്നത് കഴിക്കാന്ന് പറഞ്ഞ അപ്പച്ചനെ ഇങ്ങനെ വിളിക്കും. അപ്പച്ച വേണ്ട വേണ്ടെന്ന് പറഞ്ഞ ഒറ്റ വീട്ടിലാണ്. ഞാൻ എപ്പോഴും പറയും അതിലെ വിളിക്ക് വിളിക്ക് വിളിക്കുന്ന പുള്ളിയുടെ ഒരു എക്സൈറ്റ്മെന്റ് കാണണം. ആന്റണി എന്നൊക്കെ പറഞ്ഞ് വിദ്യാമ്മ വിളിക്കുമ്പോഴേ പുള്ളിക്ക് ഭയങ്കര സ്വർഗം കിട്ടിയ പോലെയായിരുന്നു. ഭയങ്കര ഇഷ്ടമായിരുന്നു വസുന്ധര മെഡിക്കൽസിന് എന്റെ ഒപ്പം വരാൻ. അതുപോലെ വിദ്യാമ്മ മരിച്ച സമയത്ത് ഞാൻ എനിക്ക് സ്കൂളിലെ എക്സാം ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാരും പറഞ്ഞു ഇങ്ങനെ അവിടെ പോയി കാണാം എന്ന് പറഞ്ഞു. പക്ഷെ ഞാനന്ന് വളരെ കൊച്ചായതുകൊണ്ട് അമ്മയ്ക്ക് എന്നെ കൊണ്ടുപോകാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം പോവാൻ പറ്റിയില്ല. എന്നിട്ട് എല്ലാരും കുറ്റം പറഞ്ഞു നിങ്ങൾ പോയില്ല. മോനെ ഡെലിവറി കഴിഞ്ഞ് കിടക്കാണ് കുഞ്ഞിനെ. അപ്പൊ എനിക്ക് സിസേറിയനൊക്കെ ആയിരുന്നു. ഞാൻ ആ സമയത്ത് ഞാൻ എന്തുമാത്രം, കാരണം മോനെ കാണണമെന്ന് ഭയങ്കര ഇഷ്ടമായിരുന്നു വിദ്യാമ്മയ്ക്ക് മോനെയും എന്നെ കൂടെ കാണണമെന്നൊക്കെ. അപ്പൊ അങ്ങനെയൊക്കെ കുറെ ഓർമ്മകളൊക്കെ എനിക്ക് ശരിക്കും അയവറക്കാൻ പറ്റി. അപ്പൊ താങ്ക് യു ചക്രേ. അപ്പൊ ഓക്കെ, അപ്പൊ ഇതാണ് ഞങ്ങളുടെ ഇതിന്റെ പിന്നിലുള്ള കഥ. അതെ, കുഞ്ഞിക്കഥ, കുട്ടിക്കഥ. ഓക്കെ, ഒരെണ്ണം നമുക്ക് നമ്മുടെ കമ്മട്ടത്തിൽ അടിക്കാം. പക്ഷേ 30-ലധികം നാണയങ്ങൾ ഒരേ പരിചയത്തിലുള്ളവർ വാങ്ങരുത്. പിന്നെ കൊടുക്കുന്ന സാധനത്തിന്റെ വില, ഇടപ്പാടം പണയം വെച്ചോ കിട്ടി വെച്ചോ ആകരുത്. ആവശ്യക്കാർ സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് പോകുന്നത് കണ്ണീരുണങ്ങിയ കാശാണെങ്കിൽ അത് നമ്മുടെ കയ്യിലിരിക്കരുത്. മുടക്കിയവൻ അത് തേടി, അടുത്തേക്ക് പറഞ്ഞില്ലോ നിങ്ങൾക്ക് അതിനുള്ള ബുദ്ധി ഉണ്ടാകുമെന്ന് എന്ത് ചെയ്യണം കൂടി ഒന്ന് പറഞ്ഞു തരണം. യൂദാസ് 30 വെള്ളി നാണയമേ വാങ്ങിയിട്ടുള്ളൂ. ആവശ്യക്കാർ 300 പേരുണ്ടെങ്കിൽ 300 എണ്ണം നമുക്ക് നമ്മുടെ കമ്മട്ടത്തിൽ അടിക്കാം. പക്ഷേ 30-ലധികം നാണയങ്ങൾ ഒരേ പരിചയത്തിലുള്ളവർ വാങ്ങരുത്. പിന്നെ കൊടുക്കുന്ന സാധനത്തിന്റെ വില, ഇടപ്പാടം പണയം വെച്ചോ കിട്ടി വെച്ചോ ആകരുത്. ആവശ്യക്കാർ സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് പോകുന്നത് കണ്ണീരുണങ്ങിയ കാശാണെങ്കിൽ അത് നമ്മുടെ കയ്യിൽ ഇരിക്കില്ല. മുടക്കിയവൻ അത് തേടി പിന്നാലെ വരും. അടുത്തേക്കുണ്ട്. ഇതൊന്നും ആദ്യമേ പറഞ്ഞില്ലല്ലോ നേത്ര, നിങ്ങൾക്ക് അതിനുള്ള ബുദ്ധി ഉണ്ടാകുമെന്ന് കരുതി. ഇനി എന്ത് ചെയ്യണമെന്നും കൂടി ഒന്ന് പറഞ്ഞിട്ട്. ഞാൻ ചെയ്തത് തന്നെ ചെയ്യുക. എന്ത് ഉത്തരവാദിത്തം കൈയൊഴിയ. ഈ കച്ചവടം ഒന്നും നടത്തിയത് ക്യാസ്പറല്ല. പക്ഷെ കച്ചവടം നടത്തിയത് ഞാൻ തന്നെയല്ലേ? അത് പ്രത്യക്ഷത്തിൽ ഇവിടെ അങ്ങട് മാതാവിന്റെ ലൊക്കേഷനിൽ അങ്ങ് തകർക്കുകയാണ് പിള്ളേർ. 2 KS ചിത്രമാണ് ഇവിടെ ഉള്ളത്. 2 ചിത്രക്കുഞ്ഞുങ്ങളാണ് ഇവിടെ ഉള്ളത്. KS ചിത്രാസ് കണ്ടോ കണ്ടോ. ഞങ്ങളുടെ മാതാവ് ലൊക്കേഷനിൽ ലിഷ ടൈം സുന്ദരമാക്കിക്കൊണ്ടിരിക്കുകയാണ് കുട്ടികൾ. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഒരു വേറൊരു കുഞ്ഞു കുട്ടി ഇരുന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തെസ്ബീൻസിനൊരു ആയു വിശ്വാസൊക്കെ പറയടി. ചാനൽ അനുപ്പുട്ടി
അനുക്കുട്ടി. ഇവിടെ ഇവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ നമ്മുടെ ക്യാമറമാന്റെ സഹധർമ്മിണിയാണ് ഇവിടെ. ഇവിടെ ആർട്ടിസ്റ്റ് ആയിട്ടല്ലേ അവള്, ഭർത്താവിന്റെ കൂടെ വെറുതെ ജോളി അടിക്കാൻ വേണ്ടി, അതിനെ വെറുതെ ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ് അവള്, ഉണ്ടല്ലേ. അവളിവിടെ വന്നിട്ട് കൊച്ചു കുട്ടികളെക്കാട്ടിലും ചെറിയ കളിയൊക്കെ കളിച്ച് അവള് ഇതാ ഇരിക്കുകയാണ് മൊബൈലില്. അതെ അതെ, അവളൊരു ഭാര്യാമണി മാത്രമായിട്ട് ഇങ്ങനെ ഇരിക്കുക, സുഖിച്ചത് കാരണം കൊതി വരണു, ജോലി ഒന്നും ചെയ്യാതെ വെറുതെ ഭക്ഷണം കഴിക്കുക, കുശുമ്പൂത്തുക അവൻ്റെ അടുത്ത് പോയിട്ട്, ഇതൊക്കെയാണ് പണി. ഇത് നമ്മുടെ കുഞ്ഞാറ്റയുടെ ബ്രദറാണ് കേട്ടോ. ഹായ് മോനെ. ഹായ്. ഇത് നമ്മുടെ എന്താണ് നല്ല ചുന്ദരക്കുട്ടൻ, പേരൊക്കെ അറിയാം. പേരെന്താ മോനെ? ആ ഋത്വിക് റോഷൻ ആണ് കേട്ടോ. ഓക്കെ. അതെ അതെ അതെ. അപ്പൊ ഓക്കെ, എല്ലാവർക്കും ബൈ. നമുക്ക് കണ്ടിന്യൂ ചെയ്യാം, നമ്മുടെ ഷൂട്ട് കണ്ടിന്യൂ ചെയ്യാം. ബൈ ബൈ. ഹലോ, ഹായ്. മാതാ കുട്ടങ്ങൾ നോക്കിയേ, ഒരേ മാതാവ് ഇരിക്കുന്നു. ഇതാ പറയൂ കെവിൻ. കെവിൻ മോനെ ഹായ്. ആ യാത്തേസ് ബീൻസ് വ്ളോഗ്സ്. അത് കെവിൻ മോനെ ഹായ് പറയൂ. ഹായ് മോളെ. കുഞ്ഞാറ്റ പറയടാ ഹായ്. ഇതെന്താണ് മാതാവ് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്? ഇത് മാതാവല്ലേ ഇത്? ആ അത് പറയില്ല. അത് അത് സർപ്രൈസ് ആണെന്നാണ് കുഞ്ഞ പറയണത്. വാവേ, ആന്റിയുടെ ചാനലിന് ഒരു ഹായ് പറ. തെസ് ബീൻസ് വ്ളോഗ്സിന് എല്ലാവരും വിശ്വസം പറ. വെരി ഗുഡ്. കാണാറുണ്ടോ തെസ് ബീൻസ് വ്ളോഗ്സ്? ആ വിഷസും ഓക്കെ കാണാറുണ്ടോ? അത് പറ. ഏതൊക്കെ? അല്ല, നീ ഏതാണ് ആന്റിയുടെ കണ്ടത്? യൂട്യൂബ് ചാനൽ ഏതെങ്കിലും കണ്ടിരുന്നോ? സ്വർണ്ണ കോടികളുടെ ആഭരണം കണ്ടല്ലേ. ആ കെവിൻ, വേറൊരു കാര്യം ആന്റി പറയട്ടെ, കെവിന്റെ അഭിനയം സൂപ്പർ ആണെന്ന് ആന്റിയുടെ കുറെ ഫ്രണ്ട്സ് പറഞ്ഞു. അതുപോലെ കുഞ്ഞാറ്റെ ഒരുപാട് ഇഷ്ടമാണെന്ന് പറഞ്ഞു. പിന്നെ മാതാവിന്റെ കേട്ടോ, പിന്നെ മാതാവിന്റെ കാര്യം ഒന്നും പറയണ്ടല്ലോ. എല്ലാവരുടെയും ഭയങ്കര ഹാർട്ട് ത്രോബ് അല്ലേ മാതാവും കുഞ്ഞ്. ഓക്കെ, അപ്പോ ഈ മക്കളെ എല്ലാവരും ഒരുപാട് ഇഷ്ടമാണെന്ന് ആന്റി വേറെ ലൊക്കേഷനിലൊക്കെ ചെല്ലുമ്പോ എല്ലാരും പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ആന്റിയുടെ എല്ലാ ഫ്രണ്ട്സിന്റെ അടുത്തും ഒരു ഹായ് പറഞ്ഞേക്കു ചക്കര. എല്ലാരും ഞങ്ങള് ഭയങ്കര കമ്പനിയാണ്, ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ എല്ലാരും കൂടെ മൗനരാഗ. വെരി ഗുഡ്. അമ്മയോട് പറയണം സ്ഥിരം കാണാൻ പറയണം. ആണല്ലേ, ആണല്ലേ. അതെ, ഇതാണ് കെവിൻ മോന്റെ അമ്മ ഇപ്പൊ പറഞ്ഞ ഈ താരമാണ് ഞങ്ങളുടെ മൗനരാഗ സ്ഥിരം ഇരുന്ന് കാണുന്നത്. ഓക്കെ, കാണുവല്ലേ. ആ അപ്പൊ അതിനകത്ത് കണ്ടില്ലേ കുഞ്ചിയെ? നശിപ്പിച്ചൊന്നുമില്ലടാ, എന്നൊക്കെ അത് കൂടെ ഷോടി കളിക്കോ അവള്. അപ്പൊ ഇങ്ങനെ അവൾക്ക് ഇഷ്ടമാണ് ആന്റി. അതെ, ആന്റിയുടെ മോളാണത് കുഞ്ചി. ഓക്കെ, അപ്പോ കെവിൻ കുട്ടന്റെ അഭിനയം സൂപ്പർ, കുഞ്ഞാറ്റയുടെ അഭിനയം സൂപ്പർ. ഓ ചേട്ടോ ചക്കടേ. അപ്പൊ എല്ലാ ചക്കര മക്കൾക്കും ഹായ് ബൈ. ഓക്കെ, എല്ലാരും നന്നായിട്ട് അഭിനയിക്കൂ കേട്ടോ. അയ്യോ, ഞാനിനി ഒന്നും പറയാം. എനിക്ക് എനിക്കിനി ഒന്നും പറയണ്ട, ഞാൻ എന്റെ വൈൻഡ് അപ്പ് ചെയ്യാണ്. ബാക്കി എല്ലാം മക്കൾ പറഞ്ഞിട്ടുണ്ട്, ഷെയർ ചെയ്യുക, ലൈവ് ബെൽബട്ടർ അടിച്ചു പൊട്ടിക്കുക. ഓക്കെ, ബൈ ബൈ ബൈ.